പ്രവാചക പുണ്യശ്ലോകീർത്തപാദോ വേദവേദ്യോദയാനിധി സർവതീർത്ഥാത്മക സർവഗ്രഹരൂപീ പരാത്പര സർവതീർത്ഥാത്മക സർവഗ്രഹരൂപീ പരാത്പര ഏവം ശ്രീകൃഷ്ണദേവസ്യ നാമ്നാമഷ്ടോത്തരം ശതം സർവസിദ്ധിപ്രദാതാരം സർവമൃത്യുനിവാരണം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണഗാഥ പാരായണം 19-ാം ദിവസം, ചിങ്ങമാസം 18-ാം തീയതി. കടലായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിത്യപാരായണത്തിൽ ശ്രീകൃഷ്ണഗാഥയിൽ ജരാസന്ധ യുദ്ധമാണ് ഇന്ന് ആരംഭിക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനശ്ലോകത്തോടുകൂടി കൃഷ്ണഗാഥ. കേരളക്കരയിൽ ഉത്തരാഗ്രഭുവി കോലഭൂപനുടെ തോഴനായി കൃഷ്ണഗാഥ വിരചിച്ച വിപ്രകവി താമസിച്ചൊരു ചിറക്കലിൽ പാലഭൂതിലകമായി മീവിടുന്നൊരു ദേശമായ കടലായി മീവിടുന്ന നവനീല കൃഷ്ണ പരിപാഹി മാം ഭുവനരക്ഷക. മേവിടുന്ന നവനീല കൃഷ്ണ പരിപാഹി മാം ഭുവനരക്ഷക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണഗാഥ പാരായണം ജരാസന്ധ യുദ്ധം മുതൽ കടലായി ശ്രീകൃഷ്ണ ഭഗവാൻ തൃക്കാൽക്കൽ പ്രാർത്ഥിച്ചുകൊണ്ട്. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കംസന്റെ കാലം കഴിഞ്ഞൊരു നേരത്തു വൈദവ്യം വന്നുള്ള ബാലികമാർ താതനായുള്ളൊരു മകൻ തന്നോടു കാതരമാരായി ചെന്നു ചൊന്നാർ. മാനിയായുള്ളൊരു മകനെന്ന പോൽ ദീനനായിരുന്നു നേരം. യാദവന്മാരുടെ വംശമേ പോക്കുവാൻ ആദരവോടുന്നു പിന്നെ വാട്ടമില്ലാതൊരു വമ്പട കൊണ്ടവൻ കോട്ടയെ ചെന്നു ചുഴന്നാൻ ചെമ്മേ. വീരന്മാരായുള്ള യാദവന്മാരെല്ലാം പാരാതെ ചെന്നു തുടർന്നാരപ്പോ വീരനായുള്ളൊരു മകൻ ചൊല്ലിനാൻ വീരന്മാരെല്ലാരും കേൾക്കവേ താൻ കംസനെ കൊന്നൊരു ഗോപാലൻ തന്നെ ഞാൻ കംസന്നു ചങ്ങാതമാക്കുവാനായി വന്നു നിന്നുള്ളതു നിർണയിച്ചാലുമെൻ കണ്ണുനീരെങ്ങാനും കാൺകീരിപ്പോ. ആഗതനായൊരു മാധവൻ ചൊല്ലിനാൻ മാധവൻ തന്മുഖം നോക്കിയപ്പോൾ കംസനെ കൊന്നതു ഞാനിത കണ്ടാലും സംശയമില്ലേതും ചൊല്ലാം ചെമ്മേ. ചങ്ങാതം പോവാനും ചാർച്ച പൂണ്ടിടുന്ന നിങ്ങളങ്ങാകിലെ ചേർച്ചയുള്ളൂ എന്നതു കേട്ടൊരു മകതൻ താനപ്പോൾ നിന്നൊരു നന്ന ജന്മേനി തന്നിൽ അസ്ത്രങ്ങൾ കൊണ്ടു തോഴിച്ചു തുടങ്ങിനാൻ ശസ്ത്രങ്ങൾ കൊണ്ടുമങ്ങവണ്ണമേ. രോഹിണി നന്ദനെന്നതു കണ്ടപ്പോൾ ദോഷത്തെ പൂണ്ടു തൂനിഞ്ഞു ചെമ്മേ. മുന്നിൽ വാഴുന്നൊരു വമ്പടയല്ലാതെ കൊന്നങ്ങു വീഴ്ത്തിനാൻ പാർത്തരത്തിൽ ആർത്തു നിന്നിടുന്ന മകൻ തന്നൂടെ തീർത്ഥടം തന്നെയും പിന്നെ മാഗതൻ തന്നെയും ബന്ധിച്ചു വേഗത്തിൽ മാധവൻ തൻ മുന്നിൽ ചെന്ന നേരം കൊല്ലല്ല നീ എന്നെ മാധവൻ തന്നൂടെ ചൊല്ലാലെ മെല്ലെന്നയച്ചു പിന്നെ
അക്ഷരനായൊരു കണ്ണനും താനുമായി അക്ഷരം മന്ദിരം തന്നിൽ പൂക്കാൻ വേഗവാനായുള്ള മാഗതൻ പിന്നെയും ആഗതനായി 17 വട്ടം ക്രുദ്ധനായി നിന്നങ്ങു യുദ്ധങ്ങൾ ചെയ്യുകയും ബന്ധനായി പോകുകയും ആചരിച്ചാൻ. അന്ത്യമായുള്ളൊരു യുദ്ധമണഞ്ഞപ്പോൾ അന്തകനൊത്തയവനൻ നേരെ നാരദൻ തന്നോട് ചൊല്ലാതെ വന്നിട്ടു കാർവർണ്ണൻ തന്നോടു പോർപ്പൊരുവാൻ. അന്തമില്ലാതൊരു സേനയെ കൊണ്ടവൻ മന്ദിരം തന്നെ ചുഴന്നു നിന്നാൻ. ആഹവം വന്നതു കണ്ടൊരു കാർവർണ്ണൻ രോഹിണി നന്ദനോടു ചൊന്നാൻ. സങ്കടം വന്നതു കണ്ടാലും വമ്പടവങ്കടൽ പോലെ പരന്നുതല്ലോ മാഗതൻ താനു നിന്നാഗമിച്ചിടുമേ മാൾകാതെ നിന്നൊരു സേനയുമായി. ആപത്തു കൂടാതെ യാദവന്മാരെ നാം പാലിച്ചു കൊള്ളുന്നതെന്നെങ്ങനെ ചൊല്ലി തങ്ങളിൽ ഇങ്ങനെ കൂടി നിരൂപിച്ചു മംഗലനാകിന കണ്ണനപ്പോൾ. സാഗരം തന്നോടു ചെന്നങ്ങു യാചിച്ചാൻ 12 യോജന ഭൂമി തന്നെ. രാമനായി പണ്ടവൻ ചെയ്തതു ചിന്തിച്ചു സാഗരം താനപ്പോൾ വേഗത്താലേ. ദ്വാരകയാകിന നൽപൂരി തന്നെയും പാരാതെ നിർമ്മിച്ചു നൽകി നിന്നാൻ. ദ്വാരക തന്നെയും മാനിച്ചു വാങ്ങിന വാരിജലോചനെന്ന നേരം യോഗബലം കൊണ്ടു യാദവന്മാരെയും വേഗത്തിൽ രാമാവു തന്നിലാക്കി. വന്നങ്ങു നിന്നൊരു വൈരീതൻ മുന്നിലെ ചെന്നങ്ങു ചാടി ഞാൻ ചൊവ്വിനോടെ എന്നോടെ കൈകൊണ്ടു കൊൽവതിനായൊരു പുണ്യമില്ലാതൊരു പാപനിവൻ. എന്നോടെ കൈകളിൽ മേനിയിൽ കൊള്ളാതെ ഇന്നിവൻ ചാകണമെന്നു നന്ദി. പാഞ്ഞു തുടങ്ങി ഞാൻ പങ്കജലോചനൻ ചാഞ്ഞൊരു നൽവഴി തന്നിലൂടെ. പാഞ്ഞതു കണ്ടൊരു വൈരിയും പിന്നാലെ പാഞ്ഞു തുടങ്ങി ഞാൻ പാരമപ്പോൾ. പായാതെ കാർമുകിൽ വർണ്ണനെ പേയായി പോയി നീ എന്നിങ്ങനെ ചൊൽപ്പെട്ടു നിന്നൊരു വംശത്തിലല്ലോ പണ്ടുൽപ്പന്നനായി നീ പാത്തു കണ്ടാൽ. കൊല്ലുന്നതില്ല ഇന്നിന്നെ ഞാൻ ഇന്നുമേ നില്ലു നീ നമ്മിൽ പറഞ്ഞു പോവാൻ. വൈരിതാനിങ്ങനെ ചൊന്നതു കേട്ടൊരു വൈകുണ്ഠൻ പിന്നെയും ഓടിയോടി. പാലിച്ചു നിന്നൊരു പർവ്വതം തന്നോടെ പാതാളം തന്നിൽ മറഞ്ഞുകൊണ്ടാൽ. പിന്നാലെ പാഞ്ഞൊരു വൈരിയുമന്നേരം തന്നിലെ ചെന്നു നോക്കുന്നപ്പോൾ മാനിയായുള്ളൊരു മാതാവിന്നൊരു സൂനുവായുള്ള മുജുകുന്ദനെ നിദ്രയും പൂണ്ടു കിടന്നതു കണ്ടിട്ടു നീലക്കാർ വർണ്ണൻ താനെന്നു നന്ദി. കോപിച്ചു നിന്നവൻ പാലിച്ച കാൽ കൊണ്ടു മാറത്തു തിന്നം ചവിട്ടിനാൻ താൻ. ഞെട്ടി നിന്നങ്ങവൻ പെട്ടെന്നുണർന്നിട്ടുരുട്ടനായി നിന്നങ്ങു നോക്കും നേരം കണ്ണീരെഴുന്നൊരു പാവകൻ തന്നാലെ വെണ്ണീരായി പോയാന പാവനപ്പോൾ. അമ്പു പൊഴിഞ്ഞൊരു കാർമുകിൽ വർണ്ണൻ താൻ മുമ്പിലും ചെന്നങ്ങു നിന്ന നേരം കാരണമാനുഷനായൊരു കാർവർണ്ണൻ താനി നിന്നെങ്ങിനെ ചിന്തിച്ചപ്പോൾ. താത്തോനെ വെല്ലുന്ന വാർത്തകൾ കൊണ്ടവൻ വാഴ്ത്തിടിനാനാസ്തയോടെ. മോദത്തെ പൂണ്ടൊരു കാർവർണ്ണൻ ചൊല്ലാതെ മോഹത്തെ പോക്കിന മന്നവൻ താൻ. ഉത്തരയായൊരു ദിക്കിനെ നോക്കിയിട്ടു അത്തലും തീർത്തു നടന്നാൻ ചെമ്മേ. വൈരിയെ കൊന്നൊരു വൈകുണ്ഠൻ താനപ്പോൾ വൈകാതെ കണ്ടിങ്ങു വന്നു പിന്നെ. മണ്ണീരം ചൂടുന്ന വമ്പട തന്നെയും കൊന്നങ്ങു വീഴ്ത്തിനാൻ കോപത്താലേ. ചത്തുകിടന്നുള്ള വൈരികൾ കൊണ്ടെന്ന അർത്ഥങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ
ദ്വാരക തന്നിലെങ്ങാക്കുന്ന നേരത്തു വൈരിയായുള്ളൊരു മാഗധൻ താൻ സന്നദ്ധനായൊരു സേനയുമായിട്ടു പിന്നെയും പോനിങ്ങു വന്നണഞ്ഞാൻ. മാഗധൻ തന്നുടെ സാഹസം കണ്ടിട്ടു മാനിച്ചു നിന്നുള്ള മാധവന്മാർ. നാം ഈവന്നു മൃത്യുവാക്കേണ്ടതു ഭീമനെന്നിങ്ങനെ നന്ദിയുള്ളിൽ ഓടിത്തുടങ്ങി ഞാൻ കേടറ്റ കാൽ കൊണ്ടു പേടിച്ചു നിന്നുള്ളോരോടും പോലെ. ഓടുന്ന നേരത്തു മാഗധൻ താനും ഓടിത്തുടങ്ങിനാൻ കൂടിപ്പിമ്പേ. മാർഗാതി പായുന്ന മാധവന്മാരൊരു മാമല തന്മുകളേറി നിന്നാൻ. മാഗധൻ താനും മാമല ചുഴവും പാവകൻ തന്നെ പരത്തി നിന്നാൻ. പാവകൻ വന്നു ചുഴന്നതു കണ്ടൊരു ദേവകി തന്നോടെ നന്ദനന്മാർ. വൈരികൾ കാണാതെ ചാടി നിന്നേരം ദ്വാരക തന്നിലങ്ങായിക്കൊണ്ടാർ. പർവ്വതം എന്തെങ്ങു കൂടിന നേരത്തു ഗർഭിതനായൊരു മാഗധൻ താൻ. വെന്തെങ്ങു പോയാലി മാധവന്മാരെന്നു ചിരിച്ചു നിന്നു തിരിച്ചു ചിരിച്ചു തിന്നം. വേലികളോരോന്നെ പാരം മുഴങ്ങിച്ചു പാരാതെ തന്നോടെ കോട്ട പുക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ജയയാനിനൂതൽ പാരീടമെഴിയകന്മാരായ മാധവന്മാർ പാരുറ്റു നിന്നോരു യൗവനം പൂണ്ടൂര് ദ്വാരക തന്നിൽ വസിക്കും കാലം. ദൈവതനായുള്ള മന്നവൻ തന്നൂടെ രേവതിയാകുന്ന തന്നൂക്കളെ മെമ്മക്കാലന്നോരു രാമനു നൽകി തന്നൂടെ വിസ്മകൻ എന്നൊരു മന്നവനുണ്ടായി. വിക്രമൻ എന്നുള്ള വേദികൾക്കും കുണ്ഠിതമായിന മന്ദിരം തന്നോടെ മണ്ഡലമായി വിളങ്ങും കാലം. രുക്മി തുടങ്ങിന മക്കളും ഉണ്ടായി. രുക്മിണി എന്നൊരു കന്യകയുണ്ടായി. ഭീഷ്മകൻ എന്നു മന്നവരെല്ലാരും കേട്ട നേരം പാട്ടന്മാരായുള്ള ലോകരെ എല്ലാം പാസ്നികന്മാരെയും കൊണ്ടു ചമേ ചോദിച്ച നേരത്തു ചൊല്ലിനാർ എല്ലാവരും സാധിച്ചാൽ ഭീഷ്മകൻ വേണ്ടതെല്ലാം. ഇങ്ങനെയുള്ളൊരു മംഗള ജന്മത്തെ എങ്ങുമേ കണ്ടില്ല ഞങ്ങളെന്ന്. ജാനകി ദേവിയും ഇങ്ങനെയുള്ളൊരു നാളു പിറന്നില്ല എന്നു ചൊല്ലാം. ശീലങ്ങളൊന്നൊന്നെ ചിന്തിച്ചു കാണുമ്പോൾ പാലാളിമതോട് നേരാ നിൽക്കും. കാന്തിയെ വർഷിതമില്ലെങ്ങും നന്ദി ആദ്യത്തെ പോലേണ്ട ആരും ഇപ്പോൾ ബാലപ്പൊക്കൊങ്കയിൽ മാറിടം തന്നെ ചാലപ്പോയി പൊങ്ങി വീളങ്ങു വന്നാൽ ദഗ്ധനായുള്ളൊരു മന്മഥണ്ടാനും വിമുക്തിക മൂലമായി വീലിലുണ്ടാവും. ഇന്നിവൾ തന്നോടെ കാന്തനായി മേവുന്ന ധന്യനെ കണ്ടില്ല മഞ്ഞിലെങ്ങും. നന്നുകഞ്ഞം വെച്ച് പോരുന്നൊരാതെ മിന്നാരിക്കു കാന്തനായി വന്നുകൂടാ. 7 ലോകങ്ങൾ പാലിച്ചു പോരുന്ന നീരഞ്ഞു ഭാര്യയെ വന്നുകൂടും. ഇങ്ങനെയുള്ളൊരു നേരത്തു താനിവർ മംഗളയായി പിറന്നും കണ്ടു എന്നവർ ചൊന്നവർ പോയൊരു നേരത്തു മന്നവരെല്ലാരും തന്നുള്ളിലെ പാരാതെ ചെന്നു പറഞ്ഞു ഭാര്യയായി കൊള്ളേണം മുൻപേ. ഞാൻ പിന്നെ കുറേ വർത്തമാനം പറയേണ്ടില്ല, എനിക്ക് അഡ്ജസ്റ്റ് കണ്ടു. വീട്ടിൽ പോകുന്നില്ല, വീട്ടിൽ പോകുന്നില്ല. കണ്ടുള്ള പണ്ടു പോലെ അലിനെ വെല്ലുവാൻ വല്ല പൂഞ്ചായൽ പില്ലിനെ വെല്ലുവാൻ വല്ലും ചില്ലി. മന്മഥൻ തന്നോടെ ജന്മമായുള്ളൊരു കൺമുനാൽ തന്നീനെ മെല്ലെ മെല്ലെ ചെണിട്ടു നിന്നോരു നാണവും പ്രേമവും കാണായി വന്നു നാളിൽ നാളിൽ വായ്പൊടു തഞ്ചീന പുഞ്ചിരിത്തുമതൻ ഒക്കൊരു ചൊരിവന്മേ വന്നു പോയി കമുകരുള്ളത്തിൽ കമ്പന്തൂരിച്ചു മെല്ലെ മെല്ലെ. താത്തുനീ വെല്ലുന്ന വാർത്തതൻ വൈഭവം വാർത്തവല്ലിടുമേ പത്തു കണ്ടാൽ
പങ്കജനമൂഹി തന്മുഖം കണ്ടിട്ടു തിങ്കളെന്നുള്ളൊരു ശങ്കയാലെ പീയൂഷൻ ചെന്നു വഴിഞ്ഞു പെയ്യുന്ന പെയ്യവേ എന്നു തോന്നും അങ്കജൻ കൊല്ലുന്ന തന്നൂടെ അങ്കാരം താനെന്നും ചൊല്ലുന്നപ്പോൾ ആനന്ദൻ തന്നൂടെ കമ്പിയെ മാറ്റുവാൻ ഇങ്ങനെ നിർമ്മിച്ചാൻ പങ്കജൻ നിർമ്മിച്ചാൻ പങ്കജ സംഭവൻ പണ്ടു പണ്ടേ എന്തിരന്നിങ്ങനെ ചിന്തിച്ചു നിന്നു ഞാൻ ഇത്ര നാളും വിപണി തന്മുഖം നിർമ്മിക്കാൻ അഭ്യസിച്ചാനെന്നറിഞ്ഞു കമ്രമായുള്ളൊരു കണ്ടത്തെ ഞാൻ നിന്നു കമ്പുവെന്നിങ്ങനെ ചൊല്ലുന്നില്ലേ മാധവൻ തന്നൂകൻ ചുംബന മെഷീനാൽ പരാതെ ചൊല്ലുന്നതുകൊണ്ടു പിന്നെ കലിക തന്നൂടെ ബാഹുക്കൾ രണ്ടു മലവർ മനസംബന്ധിക്കാനായി മരഞ്ഞു നല്ലൊരു വലിയ നിന്നിട്ടു പരം വീടുമുന്നതെന്നു ചൊല്ലാം പാലിച്ചു നിന്നൊരു വലിക തന്നൂടെ പലപ്പോഴുകൾ കണ്ണെടുത്തു എങ്ങളിൽ ചേരുന്ന മറന്നും വന്നീരെന്ന പോലെ കമ്യമായുള്ളൊരു കുഞ്ഞുടു വിട്ടൊരു സമയമില്ലെന്നതു കൂടാ നിവാരം തന്നൂടെ സുഖമെന്നകീലം ആകാശം ചെല്ലുകീലം ശശവം പോലുമ്പേ യൗവനം തന്നു പേശിച്ചുടങ്ങീലം ഇനി തന്നെ കാമൻ താൻ എന്നത് കണ്ടൊരു നേരത്തു സീമയിട്ടിരിന എന്ന പോലെ മംഗളമായൊരു ോമാളിതീരു ഭംഗിയോടെ കാമുകന്മാരുടെ കൺമുനയോടെ കാണിച്ചു ചെന്നു തറക്കയാലെ ഭിന്നമായി എന്നെ കണക്കെ വിളങ്ങുന്നു രമ്യമായിട്ടുള്ള കാണുന്നവരെല്ലാവർക്കും കൈകൊണ്ട് മെല്ലവയാൽ കാണാനൊക്കെ തോന്നുകയാ പൊയ്ക്കമ്പം നൽകി ഒരു ഉരുക്കൾ തന്നെ പൊയ്ക്കമ്പമെന്നല്ലോ ചൊല്ലുന്നു ചെങ്കൾ തന്നോട് ചേർച്ച പൂണ്ടിരുന്നു പങ്കജമെന്നത് ചേരുമിപ്പോൾ അമ്പോജാലവതിനെ അൻപറ്റുകൊണ്ട് സംഭവിച്ചല്ലോ താൻ പണ്ടേയുള്ളൂ ഇന്ദിര നേരത്തെ സുന്ദരി ഇങ്ങനെ മന്ദിരണ്ടലിരിക്കും കാലം മാലോകോലം വന്നു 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 നിന്ന മാധവന്റെ തമ്പിയെല്ലാം കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കേട്ടുകേട്ടമ്പോഴും മാനസം പോയ ചാട്ടം തുടങ്ങിയതേ നാളിൽ നാളിൽ ആരാലും വന്നതു കാണുന്ന നേരത്തു പാരാതെ ചെല്ലുവാൻ ചാരത്തപ്പോൾ കാർമേടി വന്നതിന്റെ വാർത്തയെ കേൾക്കാമെന്നാമോദമാവോളം എങ്ങാനും പോകുന്ന പാർക്കന്മാരോടെല്ലാം ഇങ്ങു വന്നിടാമോ എന്നു ചൊല്ലും യാദവന്മാരെന്നു തന്നെ കേൾക്കുമ്പോൾ ആദരം പൂർവ്വം ചെന്ന് ബാലഭൂമേനി വളർന്നു തുടങ്ങുമ്പോൾ നീലക്കർവർണ്ണനിൽ പ്രേമവായിക്കും കൂടിക്കലർന്നു വളർന്നു തുടങ്ങിയ നീലക്കാർവേർണിക്കും മെല്ലെ മെല്ലെ മുല്ലപ്പൂവാണേനും എന്നതു കണ്ടിട്ടു ചെല്ല തുടങ്ങിയതുമെല്ലെ വില്ലും കുലച്ചു നല്ലമ്പും തൊടുത്തിട്ടു മുല്ലപ്പൂവേണിത മുന്നിൽ ചെന്നെ ശൈശവമായതു പോയില്ല എന്നിട്ട് യൗവനം പാർത്തുടൻ നിന്നു കാമൻ 4-5 മാസങ്ങൾ അങ്ങനെ ചെന്നപ്പോൾ 15 വാണിമാർ മൗലിമാല കേവലയായൊരു ദേവിയെ പൂജിച്ചു സേവ തുടങ്ങിയാളായ വണ്ണം അംബികെ നിന്നുടെ ചെമ്പൽ പദങ്ങളെ കുന്നിൽ തൻപെടായുവാൻ കാർവർണ്ണൻ തന്നെ കാന്തനായി നൽകുന്ന കാരുണ്യം പാരാതെ നൽകണമേ ഇങ്ങനെ ചൊല്ലി നമസ്കരിച്ചിടിനാൽ മംഗലയായൊരു ദേവി തന്നെ അങ്ങനെ പോരുന്ന മംഗല തങ്കലെ ശൃംഗാരം വന്നങ്ങു വേരുറച്ചു കാമുകരുള്ള കാമിനി മൂലമായി കാമമായിട്ടുണ്ടതു ചൊല്ലുവേണ്ട കാമമായിട്ടുണ്ടതു ചൊല്ല വേണ്ട രുക്മിണി തന്നൂടെ കാന്തിയെ കണ്ടുള്ള മൈക്കണ്ണിമാരെല്ലാം മാടി മാടി ആണുങ്ങളായാവും നാമെല്ലാം എന്നുള്ളൊരാശയെ ഉണ്ടാരെ വേണ്ടും വണ്ണം സ്വർവേശ്യമാരായി നിന്നുർവശി മുമ്പായി ഗർഭിതമാരായ മാതരെല്ലാം മാനിനി തന്നൂടെ കാന്തിയെ കണ്ടിട്ടു മാനുഷിമാരായ നാരിമാരിൽ മേന്മേലെ നിന്നൊരു കുറുണ്ടി വന്നു വഴക്കുകൊണ്ട ലാവണ്യം തന്നൂടെ സാരമായി നിന്നുള്ള രോമനയായൊരു ബാലികതാൽ കാണുന്നവരെല്ലാവർക്കും കണ്ടിട്ടും നല്ലൊരു നിമിഷമായിട്ടേ മൂന്നുകാലം പണ്ഡിതനായൊരു നാരദൻ മുനി കണ്ടിനം തന്നിലെഴുന്നള്ളിനാൻ മാമുനി വന്നത് കണ്ടൊരു നേരത്തും മന്നവൻ ചെന്നെങ്ങും വന്നിച്ചപ്പോൾ വിഷ്ടരം മുമ്പായ പൂജയെ ചെയ്തിട്ടു ദുഷ്ടിയെ ചേർത്തു വണങ്ങിച്ചൊന്നാൻ ചേവടി കണ്ടു തൊഴണമെന്നിങ്ങനെ കേവലം നന്ദി ഞാൻ നിന്നു ഇപ്പോൾ എന്നുടെ കന്യകയായൊരു ഭാര്യ
കയ്യും നടുവൊന്നുമില്ല, കയ്യും നടുവൊന്നുമില്ല. യോഗ്യമായുള്ളൊരു ഭാഗ്യമേ എന്നിട്ട് യോഗ്യനായുള്ളതവൾക്കിന്നപ്പോൾ എന്നങ്ങു ചൊല്ലുമ്പോൾ കന്യകമെല്ലവേ വന്നങ്ങു നിന്നാൾ തൻ വന്നിപ്പാനായി തങ്ങളിൽ കൂപ്പിന കന്യക തന്നെ മംഗലയായുള്ളൊരംഗം രംഗം തന്നെ കാരുണ്യമാണ്ടൊരു കൺകണ്ടു നോക്കിയിട്ടു നാരദൻ പാരാതെ ചൊന്നാനപ്പോൾ ഭാഗ്യമീ എന്ന നീ കന്യക തന്നെ യോഗ്യനായുള്ളതിനെ ചൊല്ലുന്നേ ഞാൻ കാമ്യമായുള്ളൊരു മാണിക്യക്കല്ലു താൻ കാഞ്ചന തന്നോടു ചേരും പോലെ കാർവർണ്ണൻ തന്നോടു പാരാതെ ചേരണം കാന്തിയെ പൂണുമി കന്യകയും നാരദനിങ്ങനെ ചൊന്നൊരു നേരത്തു നാരികൾ മൗലിയാം ബാലിക താൻ ഭൂതലൻ തന്നിൽ വരച്ചു ചമച്ചുള്ള രേഖകൾ എന്നിനാൽ മെല്ലെ മെല്ലെ നന്മയായുള്ള പൊഴുതിനെ കാണായി നന്മയെ പൂണ്ടുള്ളോർ കെണ്ണിയായം കോൾമയിർ കൊണ്ടതു കാണുമെന്നോർത്തിട്ടു കോഴിയെ തേടി നടന്നാൾ പിന്നെ മാമുനി ചൊല്ലുന കുമൂഴി വന്നവൻ മാനിച്ചു ചൊല്ലിനാൻ എല്ലാരോടും രുക്മിണി തന്നെ സോദരനായൊരു രുക്മിത ചൊല്ലിനാൻ എന്ന നേരം മാതുലൻ തന്നെയും കൊന്നങ്ങു നിന്നിട്ടു പാതകമാണ്ടൊരു പാഴനെന്നും പാവനമായൊരു വൈദിക മന്ത്രത്തെ പാദജന്മാവിനു നൽകും പോലെ സോദരിയായ ഒരു രുക്മിണി തന്നെ ഞാൻ ആദരവോടു കൊടുക്കയില്ലേ നിർമ്മലനായൊരു ചൈത്യനു നൽകണം സന്മതിയാളുമി കൈകളെ ഇങ്ങനെ ചൊന്നുടൻ ചേതീവൻ തങ്കലെ തങ്ങി നിന്നിടും ഗുണങ്ങളെല്ലാം മുഗ്ധവിലോചന കേൾക്കാതെ പിന്നെയും ചിത്തവിലോപനമായി ചൊന്നാൽ വേദ്യങ്ങളായുള്ള സൽഗുണമെല്ലാം ചേദ്യനില്ലല്ലോ വിളങ്ങുന്നിപ്പോൾ ബന്ധുവായുള്ളൊരു മകതൻ താനല്ലോ ദന്തവക്രാദികളുണ്ട് പിന്നെ ധീരത കൊണ്ടു മറ്റാരുമില്ലിങ്ങനെ ശൂരത കൊണ്ടു അവണ്ണമേ കാന്തിയെ കാണുമ്പോൾ കാമനും മഞ്ചിലും പൂന്തേനെ വെല്ലുമത്തു മൊഴിയും വിത്ത കൊണ്ട ഓർക്കുമ്പോൾ വിത്തേശൻ താനല്ലോ ഇത്തരമാർക്കുനെ എത്തിക്കൂടാ വഞ്ചകനായൊരു നാരദൻ ചൊല്ലാതെ വഞ്ചിതരാകൊല്ല നിങ്ങളാരും ശാന്തന്മാരല്ലാതെ യാദവന്മാരോട് ബാന്ധവുമില്ല നമുക്ക് പണ്ടേ ഇത്തരം ചൊല്ലിനാൽ ബുദ്ധിഗതനുടെ ചിത്തമ ചേതീപ തങ്കലാവാൻ രുക്മിതാനിങ്ങനെ ചൊല്ലുള്ള വാർത്തകൾ രുക്മിണി കേട്ടങ്ങു നിന്ന നേരം ഉജ്ജ്വലിച്ചിടുന്നൊരു മുഖജാലങ്ങൾ നൽചെവി പോകുന്നതെന്നു തോന്നി ഭീഷ്മകൻ തന്നെ ചിത്തവും അന്നേരം ഭീഷ്മമായി വന്നത് മെല്ലെ മെല്ലെ മറ്റുള്ള ലോകർക്കും പറ്റിത്തുടങ്ങിയൊരു ചുറ്റും അവന്തകളുള്ളതെല്ലാം മന്നവൻ താനും മറ്റുള്ളവരെല്ലാരും ഭിന്നന്മാരായി പിന്നെ പോയ നേരം സോദരൻ ചൊല്ലാലം ഓരോരോ നാരിമാർ ആദരമോടു പറഞ്ഞുള്ളതായി ചൈതന്യരങ്ങവൾ മാനസം കൂടിപ്പാൻ വൈദ്യം തുടങ്ങിന കീഴ്പെട്ടു ചാടുന്ന വന്നതി വെള്ളത്തെ മേൽപ്പെട്ടു പോക്കുവാൻ എന്ന പോലെ നാരിമാർ ചൊല്ലെല്ലാം ബാലികദാനം ചാരത്തു നിന്നു കേട്ടതോറും കൊണ്ടന്നെ വർണ്ണനിൽ ചെല്ലുന്ന മാനസം പണ്ടേ വിലേറ്റവും ഉണ്ടായി വന്നു കൽപ്പകപ്പൂമലർ നണ്ടിന വണ്ടുതാൻ മറ്റൊരു പൂവിരിമുതാൻ സാധിച്ചു കൂടാതെ കാര്യമെന്നവർ ബോധിച്ചു നിന്നു പോയ നേരം മന്നിടമെന്നുമേ ചൊല്ലിയ നേടും കന്യക തന്നുള്ളിൽ ഓർച്ച പൂക്കു കാമനും വന്നു കുതിർത്തു തുടങ്ങിനാൻ കാമിനി തന്നോട് പിന്നെ മുറ്റുണി കണ്ണനെ ചിന്തിക്ക എന്നിയെ മറ്റുള്ള ചിന്തകൾ മാറിക്കൂടി കന്യക തന്നുള്ളിൽ കാമമാർ കൂടിട്ടു ഭിന്നതയുണ്ടെന്നു കണ്ട നേരം ചങ്ങാതിമാരായ മംഗമാരെല്ലാരും തങ്ങളിൽ കൂടി പറഞ്ഞാരപ്പോൾ ബാലിക തന്നുടെ മാനസം തന്നിലെ മാലിന്യ മൂലമറിഞ്ഞായോടെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി നാലഞ്ച് നാളുണ്ട് പാലഞ്ചും പാളി മേലിഞ്ഞു തങ്കിച്ചിൽ വിളിക്കാൻ പറഞ്ഞ പിന്നെട്ടാ പെണ്ണുകളായുള്ളതൊന്നും കാണുമ്പോൾ ഉന്മേഷം കാണുന്നതില്ല ചെമ്മേ വീണായെ കൊണ്ടുള്ള ഗാനവും മാറിയതായി ഊണ് കുറഞ്ഞു തുടങ്ങിയതായി കണ്ണാടിയിലെന്ന കവിൾ തടം കൊണ്ടില്ല പിന്നെ വെള്ളത്തിലും കാണാകുന്നു നീളത്തിൽ വന്നുള്ള വീർപ്പുകളെ മേളത്തെ പോക്കുന്നു ചൊരിവായും പൊഴിഞ്ഞുള്ള രാഗമേ
ഭക്ഷണം തന്നിലും ഭാഷണം തന്നിലും ദേശമേ കാണുന്നു നാളിൽ ചെഞ്ചമ്മേ നാം ചെന്നു നഖങ്ങളോതുമ്പോൾ പുഞ്ചിരി തൂക്കുമ്പോഴല്ലാതെമ്മേ കോണിലങ്ങെങ്ങാനും താനേ പോയി നിന്നിട്ടു കേണം തുടങ്ങുന്നുള്ളു മെല്ലെ മെല്ലെ മാനിനി തന്നെ മാനസം തന്നെയും അതിന് നാരായണത്തെ തീനിട്ടാരേ നാരദൻ വന്നിങ്ങു പോയത് പിന്നെ ഈ നാലിക്കും മാനസം വേറൊന്നായി കണ്ണടച്ചിടുക തന്നിലെ വെള്ളമേ കണ്ണായി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാം നീണ്ടുള്ള കൈകൊണ്ട് പൊങ്കകൾ തന്മീതെ കാണാമപ്പോൾ തുമ്പിയപ്പേന്തിയ കുമേനി തന്നിലെ കൊണ്ടേതും കാണാൻ തന്നെ കുഞ്ഞല താനുമായു ചമഞ്ഞതും കാണാൻ തന്നെ മുന്നിങ്ങനെ കാണുന്നതെന്നപ്പോൾ മറ്റൊരു മാനിനെ ചൊല്ലിനാൽ താൻ മാനിനെ തന്നെ മാലിന്യം വന്നൊരു കാരണം കണ്ടു എങ്കിലിപ്പോൾ മംഗളയെല്ലാം താനിങ്ങനെ വന്നതും ആത്മാവിലെയാൻ പാലക്കുള്ളിൽ ചൊൽപ്പറ്റു നിന്നൊരു മുല്ലവും ചേരുമ്പോൾ കൽപ്പകഥാരുവോടല്ലേ വേണ്ടു വീരനായി വരുന്ന സോദരൻ ചൊല്ലാലെ ചേരുമാറാക്കില്ലാതെ ഇങ്ങനെ ചൊല്ലുള്ള തൊഴിമാരെല്ലാവരും കന്യകഥനുടെ മുമ്പിൽ തന്നെ മാലിന്യ കാരണം ചോദിച്ചു നിന്നാലും മാനിനി തന്നോട് കിന്നമാടെ മാനിനി തന്നുള്ളിൽ മാലുണ്ടാ ഇങ്ങനെ മാലുകരെല്ലാവരും ചൊല്ലിയിരുന്നപ്പോൾ മാരന്മാരെന്ന തൊഴിമാരായിട്ട് കൊടുമനങ്ങൾക്ക് തന്നെ കൂടി ധന്യന്മാരായുള്ള സുന്ദരി തന്നിലെ നിന്നുടെ മാനസം ചെന്നതായി ചെറിയോരാ വന്നിട്ടുണ്ടോ? ഇല്ല വന്നിട്ടൊന്നുമില്ല. പെട്ടെന്ന് മിഞ്ഞാന്നൊരു ഷുഗർ നിന്നൊരു എല്ലാവരോടും ഈശ്വരൻ തന്നെ ഒഴിഞ്ഞു പ്പോൾ ദൈവമേ നിങ്ങൾ കൈതൊഴിഞ്ഞിരുന്ന ഇങ്ങനെ കേട്ടൊരു തൊഴിൽമാരുള്ള ആറുവർണ്ണം തന്നെയില്ലേ എൻ്റെ തന്നെ കോപത്തെ കൊള്ളാതെ പിന്നെയും പിന്നീട് ചൊല്ലിയതെപ്പോൾ കാണുമ്പോൾ കണ്ണിന് പീഠമായ മീനി തന്നെ നൽകുന്നു കണ്ടു ഞാൻ നിന്ന് പോയി എന്നോട് കത്തി വിളിക്കാൻ പറഞ്ഞിട്ടില്ല അങ്ങാതിമാരായ മകന്മാരെല്ലാവരും അങ്ങാതിമാരെപ്പോൾ പഴമ കൊണ്ടൊരു താരിക പൈതലേ മാരാന്റെ പോകണം ദൂരത്തിപ്പോൾ എങ്ങാനും പോകുന്നു പാർവർണ്ണം തന്നെ കൊണ്ടിങ്ങനെ ചൊല്ലുവാനെന്തിനായും എല്ലാവരും ഇങ്ങനെ ചൊല്ലി തുടങ്ങിന് ഉള്ളതെന്നിങ്ങനെ തോന്നുമല്ലോ പാർവർണ്ണം എന്നൊരു നാമത്തെ കേട്ടപ്പോൾ വേറെ കാണായി ഭാവമെല്ലാം കാമിനി തന്നെ കോമളമേനിയിൽ കൊണ്ടുവരുന്നുണ്ട് തുടങ്ങി പിന്നെ പഴക്കനെ കൊണ്ടല്ലി കൊണ്ടുവന്ന് പാഴ്ന്ന് മെയ്യിലിപ്പോൾ തുറന്നങ്ങൾ തന്നോട് കോപിക്ക വേണ്ടത് ചാരിക ഇത് എന്ന പോലെ പിള്ളിരി മുങ്കിനാൽ ഇങ്ങനെ എന്നവർ തന്നെ നോക്കിയും ചഞ്ചലലോചന താഴമന്നേരത്ത് പുഞ്ചിരി കിഞ്ചന തൂക്കിനാൻ പിന്നെയും ചൊല്ലിനൻ തൊഴിമാരെല്ലാവരും കന്യാകത്തൻ മുഖം നോക്കി നോക്കിയില്ലാവേ ചൊല്ലിനായി തെറ്റിപ്പു എന്നെ വേണ്ടു താർത്തന്നെ ചെന്നിട്ട് പിരിയുഷൻ തന്നോട് ചേർത്ത പോലെ പാർവതൻ തന്നോട് നിന്നോട് ചേർത്ത് തോഴിമാരിങ്ങനെ ചെന്നൊരു നേരത്തു ഒരു ബാലിക താൻ പെട്ടെന്ന് ചെന്ന് പീഡിച്ചങ്ങ് കൊൽകിന് ഇഷ്ടത്തെ കൊൽകുമ്പോൾ എന്നു ന്യായം പിന്നെയും കന്യമാരാളുള്ളൊരു കന്യക തന്നോട് ചെന്നാലപ്പോൾ നിന്നുടെ കാന്തിയെ കേട്ടൊരു കാർവർണ്ണൻ പിന്നെയും നിന്ന് പിടിഞ്ഞു മണകൊണ്ടൊരു കാറുണ്ട് പിന്നെയപ്പോൾ മലരല്ലിയെ തീണ്ടുപോകാൻ ഇങ്ങനെ ചൊല്ലിയ കന്യക തന്നോട് പൊങ്ങിന വേദന പൊക്കിനാർ കണ്ണനെ ചെന്ന തന്നുള്ളിൽ നന്നെ കന്യക ഇങ്ങനെ മേഘകാലം ആയൊരു വീരനു ഞാൻ എന്ന് ചുവടെ മകളെ എന്നത് ചൊല്ലി മുതിർന്നു തുടങ്ങിയ കുന്നിന ബാലകനായ വീരനെന്നത് കേട്ടൊരു കന്യക കാലത്തുമില്ലേറ്റം കിന്നയായി എന്തിന് നല്ലതെന്നിങ്ങനെ ചിന്തിച്ചു സന്താപം പൊണ്ടങ്ങു നിന്നു പിന്നെ അർത്ഥയാൻ എന്നുള്ള പ്രാരണം തന്നോടങ്ങാത്ത വിഷാദമായി നിന്നു ചെന്നാൽ ശിവനായ ഒരു കാലം തൻ കൈ വേദന പൂർണ്ണമാറായി ഞാൻ
നിന്നൊരു വീഴ്ചയെ കൊണ്ടൊരു നെയ്യുന്നു വേണ്ട കൊള്ളേണമേ എന്നെ ഇപ്പോൾ പരാതി ചൊല്ലണം ദ്വാരക തന്നിലെ പാർവതൻ തന്നോട് ചൊല്ലു പിന്നെ തന്നോടെ കാന്തയാം എന്നെ നീ ഇങ്ങനെ മന്നവർ തീണ്ടാൽ തേന്തല്ല എന്നിങ്ങനെ മറ്റുള്ളതെല്ലാം ചിന്തിച്ചു മറ്റുമിന്നെ ഇതാനെ തുൽകി വേണ്ടു അന്നു കണ്ട് എന്നോട് വേദന നിന്നുള്ള തന്നെയായില്ലല്ലോ പാരാതെ പോയെങ്കിൽ എന്നത് കേട്ടുള്ളൊരാരണൻ പോയ വേഗത്താല് കരക തന്നെയെ പാരാതെ ചെന്നിട്ടു കാർവർണ്ണൻ തന്നെയും കണ്ടാം പിന്നെ കാരണനായൊരു കാർമുകൾ വർണ്ണൻ താൻ ആരണൻ വന്നത് കണ്ട നേരം തുഷ്ടനായി നിന്നു പെട്ടെന്ന് ചെന്നുതൻ വിഷ്ടകം നൽകി ഇരുത്തി പിന്നെ ഒരുവാൻ എന്തെങ്കിലും കാരണമെന്നപ്പോൾ പാരാതെ ചൊല്ലിനാൻ ആരണരും രുക്മിന്റെ തന്നെ ഞാൻ ദുഃഖമകാരിയിൽ മഗ്ധയായി വീണതു കണ്ടുപോന്നു സ്നിഗ്ധനായുള്ളനി പാരാതെ ചെന്നു ഉദ്ധരിക്കണമേ എന്ന് ചൊല്ലുവാൻ ചൈതനായുള്ളൊരു വാരിനം വന്നിട്ട് ദൗർജന്യമാകയാൽ എന്ന പോലെ നിർഗുണനായിട്ട് നിന്നുടെ സൽഗുണമായുള്ള ഹംസമെല്ലാം മാനിന് തന്നെ മാനസമായ ഒരു മാനസം തന്നിലെ ചെന്നുപൊക്കു നിർമ്മലനായൊരു നിന്നുടെ മേനിയും തന്മനം തന്നിലെ ചെന്നതായി പങ്കമില്ലാതൊരു കണ്ണാടി തങ്കലെ തിങ്കൾ താൻ ചെന്നു പോകും പോലെ വീരനായുള്ളൊരു മാരനും അന്നേരം പോരു തുടങ്ങി ഞാൻ മെല്ലെ മെല്ലെ വമ്പു പൊഴിഞ്ഞുള്ളൊരമ്പുകൾ കൊണ്ടവൻ വമ്പു കലർന്നു നിന്നയികയാലെ ബാലിക തന്നെ മനസ്സമിന്നിപ്പോൾ ചാലകമായി ചമഞ്ഞുകൂടി തന്നെ വൈരസ്യം ചൊല്ലുവാൻ വൈദഗ്ധ്യമില്ല എന്നാവിന്നിപ്പോഴെങ്കിലും ഇങ്ങനെ നിന്റെ ചൊല്ലുന്നേ ഞാൻ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കോമളമായൊരു മേനിയിലേതുമ കോദണ്ഡം കൊണ്ടങ്ങു തല്ലിയും താൻ ഓമനയായൊരു പൈതലൻ നേതുമേ ഓർക്കുക മാരനിപ്പോൾ മാലിന്യു പാചനമായൊരു പാലയ്ക്കു കോലവും ശീലവും വേറൊന്നായി വമ്പനി പൂണ്ടൊരു ശീലം കൊണ്ടെന്മയിൽ കമ്പത്തെ കണ്ടാലും എന്നു ചൊല്ലും പാരമായുള്ളൊരു ചൂടുണ്ടു പൊങ്ങുന്നു വാരിയിലാപ്പൂവിനെന്നും പിന്നെ വട്ടത്തിൽ നിന്നും പത്മങ്ങളായുള്ള മുത്തുകൾ ഭൂഷണമായി വന്നു നിന്മൂലമുണ്ടായ മന്മഥമങ്കും തന്മനം വെന്തങ്ങു നീറുകയാൽ പങ്കജ കോകിലം തിങ്കളും നേതുമേ തഞ്ചേവി കേൾക്കവേ വിണ്ടരുതേ പൂന്തന്നലിറ്റിൽ താന്തയ നിന്നിലും പ്രാന്തെന്ന് ചൊല്ലാവൂ പിന്നീടെല്ലാം വണ്ടന്മാർ പാടിന പാട്ടിനെ കേൾക്കുമ്പോൾ ഉണ്ടതും ഉണ്ടങ്ങും വണ്ടി പിന്നെ അന്തരമൂർത്തിനെ വൺമണി കുന്നിച്ച ചന്തത്തിൽ കേൾക്കായി ഇതെന്നു ചൊല്ലും ആഴമാണ്ടിയിടുന്നൊരാതങ്കം പൂണ്ടുള്ള തോഴിമാരെല്ലാരും കോഴയായി എന്തിനീ നാം നല്ലു എന്നതു ചിന്തിച്ചു സന്തതം വെന്തായി കൂടി പാണികൾ കൊണ്ടു തൻ മാറിയിടം തന്നെയും പാരം മുറുക്കി കിടന്നുകൊള്ളും പ്രാണങ്ങളോടു കലർന്നു നീ പ്രാണങ്ങൾ പോകുമ്പോൾ പോകല്ലാതെ എന്നങ്ങു ചൊല്ലി തന്നുള്ളിലിരുന്നൊരു നിന്നെ ചെറുക്കുന്നോളെന്ന പോലെ ഭദ്രയായുള്ളൊരു മാനിനി തന്നെ താൻ നിദ്രയെ കൊണ്ടു കിടക്കിലപ്പോൾ അല്പത്തിലിങ്ങുമേ തപ്പിത്തുടങ്ങുമ്പോൾ ഉൽപ്പന്ന ജാഗരയായി പിന്നെ ഗോവിന്ദൻ മാധവൻ കേശവൻ എന്നെല്ലാം ഏവുന്ന നാമങ്ങളൊന്നു നേതാൻ മാനിനിക്കുന്നുതൻ മന്മഥൻ തന്നോടെ ആവേശമന്ത്രമൊന്നു കൂടി ചിത്രത്തിലുണ്ടല്ലോ വാരിജമെന്നിട്ടു ഭിത്തിമേൽ നോക്കുമ്പോൾ കേളികൾ പീലികൾ ചിന്തിക്കും എന്നിട്ടു വാക്കുകൾ ചിന്തുന്നോളല്ല ജമ്മൻ വാരിജം തന്നീലെ കൊണ്ടെന്നു തോഴിനി പാരാദേവി എന്നെ എന്നു ചൊല്ലും മാനിച്ചു നിന്നവൾ വീതു തുടങ്ങുമ്പോൾ മാവാബിവിയല്ല എന്നും പിന്നെ കുങ്കുമച്ചാറെല്ലാം നീറായി പോകുന്നു കൊങ്കകൾ തങ്കലെ ചെല്ലും നേരം പങ്കജ കോരകം ചങ്ങാതിയായുള്ള കൊങ്കകൾ രണ്ടിനും പണ്ട് എന്നതും ഇന്നിന്നു ചേരാതെയാകുന്നു പങ്കജ മുട്ടിൽ തണുപ്പുണ്ടല്ലോ മേനിയിലുള്ളൊരു നിങ്ങളകം നീലക്കളങ്കം കൊണ്ടാണ് തുല്യത വന്നു കൂടാ എന്നല്ലേ തിങ്കളെ ചൊല്ലു നീ എല്ലാവരും എന്നും കൊയ്യാകുന്നു കഞ്ചളമാണ്ടൊരു കണ്ണുനീർ തന്നീലെ മഞ്ജനം ചെയ്തു കിടക്കയാലെ മാനിനി തന്നോടെ ലോചനം തന്നോട് വാരു നേരത്തു നിന്നിടും വാരിജങ്ങൾ മാൺപുറ്റു നിന്നൊരു രാവെല്ലാം തങ്ങളെ കൂമ്പാതെ കൊള്ളുവാൻ വല്ലുമാകിൽ പുഞ്ചിരി തൂകുമ്പോൾ വെണ്ണിലാവെന്നുതാൻ നെഞ്ചകം തന്നീലെ തോന്നുകയാൽ പുഞ്ചിരി തൂകുന്നോളല്ല താൻ ചെഞ്ചമ്മെ കൊഞ്ചലും കിഞ്ചിൽ കുറഞ്ഞുതായി കൊഞ്ചൽ തുടങ്ങുമ്പോൾ കോകിലം തന്നോടെ പഞ്ചമരാഗമെന്നൊട്ടുകൊള്ളും
ചന്തമായി നിന്നങ്ങു കണ്ണാടി നോക്കുമ്പോൾ കുന്തളമാണ്ടൊരു നന്മുഖത്തെ വണ്ടിയിട ചേർന്നുള്ളൊരു അംബുജമെന്നൊത്തി തിണ്ടൽ പൊഴിക്കുന്നുള്ളിലെങ്ങും. കുറേ ഉണ്ടല്ലോ, നിർത്താൻ സ്ഥലമില്ല, നിർത്താൻ സ്ഥലമില്ല. വണ്ടിയിട ചേർന്നുള്ളൊരു അംബുജമെന്നൊത്തി തിണ്ടൽ പൊഴിക്കുന്നുള്ളിലെങ്ങും കണ്ണുനീർ തന്നാടി നിർമ്മിച്ചു കൂട്ടുന്നോൾ തിണ്ണം വളർന്നുള്ള തോടുമാറും ധൂളിയാക്കുന്നോൾ തന്നാണെന്നും തങ്കലെ നീളത്തിൽ വന്നൊരു വാദം കൊണ്ടേ ആദവും താനെന്നും വെണ്ണിലാവെന്നും താൻ വേദത്തെ കാണുന്നോളല്ല ഇപ്പോൾ തിന്നാമിടുന്നുള്ളൊരാദവം ഏറ്റിടും വെണ്ണിലാവെന്നു താൻ ഉള്ളിൽ നന്ദി തീക്കനൽ വാലി തൻ മൈനിയിൽ തേക്കുമ്പോൾ വായിക്കുന്ന മാലേയമെന്നും ചൊല്ലി. ഇവിടെയുണ്ട് ഒരു സ്ഥലം ഇവിടെ അതിന്റെ കുറച്ച് 5-6 വീടും കൂടി കഴിഞ്ഞാൽ അല്ല, അത് പിന്നെ തുടർച്ചയാണ്. അല്ല, നമുക്ക് ഇതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, ഈ ബുക്കിൽ ഇങ്ങനെയുണ്ട്. പാമ്പുകൾ കാണുമ്പോൾ മാലയും നോക്കിട്ട് പാമ്പുകൾ കാണുമ്പോൾ മാലയും നോക്കിയിട്ട് പുൺപായി ചേർക്കും തന്മേനി തന്നെ മംഗല തന്നോടെ വേലകളില്ലാം ഇങ്ങനെ ചൊല്ലിക്കൊണ്ട മല്ലവിലോചന ചൊല്ലെല്ലാം കേട്ടിട്ടു നല്ലതു ചെയ്യുക നീ എന്നെ വേണ്ടു. മല്ലവിലോചന ചൊല്ലെല്ലാം കേട്ടിട്ടു നല്ലതു ചെയ്യുക നീ എന്നെ വേണ്ടു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരുടെയും നന്മയ്ക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവത് സമക്ഷം ഇന്നത്തെ പാരായണം സമർപ്പിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തത്സത്. ശ്രീ വിഷ്ണു ഭുജംഗപ്രയാതം ശങ്കരാചാര്യ വിരചിതം. ഓം വിദംശം വിദം നിർമ്മലം നിർവികൽപം നിരീഹം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതം